കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ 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 കൃഷ്ണ हरे कृष्णा। प्रणाम माता जी। ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा माता जी। ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ हरे कृष्णा माता जी। ഹരേ കൃഷ്ണ प्रणाम माता जी। പ്രണാമം പ്രണാമം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ हरे कृष्णा माता जी। ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ हरे कृष्ण माता जी। हरे कृष्णा माता जी। ഹരേ കൃഷ്ണ हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रणाम हरे कृष्ण माता जी। प्रणाम। प्रणाम। हरे कृष्ण माता जी। हरे हरे कृष्णा कृष्णा माता जी। माता जी प्रणामामि। हरे कृष्णा। कृष्ण माता जी।
മാതാജി വന്നില്ലേ? മാതാജി വന്നിട്ടില്ല. ഇതെല്ലാം കാണും. ഞാൻ പറഞ്ഞെല്ലാം കാണും. ലോകം 30 കാണുന്നു. അമ്മ അമ്മോ ലോകം കർത്താൻ നോക്കേ അറിഞ്ഞേ എന്ത് കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ മോളെ കൃഷ്ണ കഴിച്ചു കിടക്കാം വേറെ വിളിക്കുക അതുകൊണ്ട് ഡാൻസ് കഴിച്ചോ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ കേൾക്കുന്നേ ഉള്ളൂ. എല്ലാവർക്കും അങ്ങനെയാണോ? അതോ ഹരേ ഹരേ എല്ലാരും മൈക്ക് ചെയ്യോ? കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ചെയ്യോ? ചെയ്യാം. എല്ലാരും മൈക്കൊന്ന് മ്യൂട്ട് ചെയ്യണേ. മാതാജിക്ക് കേറാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എന്ത് മോനെ? എന്തുവാ മാറിയോ? എന്തുവാ ഈ ക്ലാസ് തുടങ്ങി? ശല്യപ്പെടുത്താൻ വരരുത്. അങ്ങോട്ട് പോയെ. ഇപ്പോഴേ അമ്മാവ പറഞ്ഞില്ലായിരുന്നു. ഹലോ, എന്താ മോനെ? അമ്മയ്ക്കെന്നെ ക്ലാസ് തുടങ്ങി മോനെ. എങ്ങനെ കയറി? ഞാൻ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അങ്ങോട്ട് വിളിക്കാം മോനെ. ശരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. എനിക്ക് നെറ്റ് കിട്ടാത്തതാണോ? മാതാജി വന്നിട്ടില്ലല്ലോ, കേറാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു മാതാജിക്ക്. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? ആ, ഇപ്പൊ ഇവിടെ കേൾക്കാം. ഇങ്ങനെ പച്ച കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ കേൾക്കാമോ? കേൾക്കാം പ്രണാമം മാതാജി, പ്രണാമം. കേൾക്കാൻ പറ്റുന്നുണ്ട്. ഉണ്ട്. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ. കേൾക്കാമല്ലേ? കേൾക്കാൻ പറ്റുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. जय श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा ഹരേ കൃഷ്ണ എല്ലാവർക്കും മാതാജി. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഞാനിപ്പോ വന്നതേ ഉള്ളൂ, കുളിച്ചു അങ്ങനെ തന്നെ ക്ലാസ്സിൽ കയറിയതാ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 6ാമത്തെ അധ്യായം നിങ്ങള് നോക്കി കുറച്ച് അല്ലേ? അപ്പൊ അതിന് നമ്മൾ എന്താ, ഭഗവാൻ പറഞ്ഞു സന്യാസം എന്ന് പണ്ഡിതന്മാര് എന്തിനാണോ പറയണത് അത് തന്നെയാണ് യോഗം എന്ന് അല്ലെ? അപ്പോ ഇന്ദ്രിയ വിഷയങ്ങളായിട്ടുള്ള ആ ദൃശ്യം, ശബ്ദം അതികളിലൊക്കെ, കർമ്മങ്ങളില് ഒക്കെ ആശ വയ്ക്കാതെ അല്ലെ, ഒരു ആസക്തിയും ഇല്ലാതെ സർവസങ്കല്പങ്ങളും വെടിഞ്ഞിരിക്കുക, അങ്ങനെയുള്ള ആ സന്യാസി യോഗാരൂഢൻ എന്ന് പറയും. ആ സന്യാസിയെ എന്ന് പറഞ്ഞ് ഭഗവാൻ പറഞ്ഞു തന്നു. ഒരുവന്റെ ആത്മീയമായിട്ടുള്ള കാര്യത്തിന് ആരാണ് ഉത്തരവാദി? അവനവൻ തന്നെയാണ് അല്ലെ? മറ്റാരും കൂട്ടുണ്ടാവില്ല. ആത്മീയ പുരോഗതിക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വയമേവ വേണം ചെയ്യാൻ. ജിതേന്ദ്രിയൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെയൊക്കെ ജയിച്ചവനായിട്ടുള്ള ആത്മനിഷ്ഠനായിട്ടുള്ള ഒരാൾക്ക് ആത്മാവ് ബന്ധുവായിരിക്കും, അല്ലാത്തയാൾക്കോ ആത്മാവ് ശത്രുവായിരിക്കും. ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കുക, എന്നിട്ട് ആത്മശാന്തി നേടാൻ കഴിയുക, അങ്ങനെയുള്ള ആൾക്കാണ് ആത്മാവ് ബന്ധുവാവുന്നത്. അങ്ങനെ ആത്മശാന്തി നേടാൻ കഴിയാത്തവർക്കോ ആത്മാവ് ശത്രുവായിരിക്കും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ ധ്യാനത്തിന് എന്തൊക്കെയാ വേണ്ടത്? സജ്ജമാക്കപ്പെട്ട ആസനത്തില് ഉപവിഷ്ടനാവാം. പിന്നെ ഇന്ദ്രിയ മനോവ്യാപാരങ്ങളെയൊക്കെ നിയന്ത്രിക്കുക, അവയിൽ നിന്നൊക്കെ നിവൃത്തനായിട്ട് ശുദ്ധമായിട്ടുള്ള അന്ധക്കരണത്തോടെ ആത്മജ്ഞാനത്തില് യോഗം അഭ്യസിക്കുക എന്നൊക്കെ അല്ലെ? യോഗാഭ്യാസം ചെയ്യുന്നവൻ ചലനം ഉണ്ടാവരുത്, ശരീരത്തിന് കഴിയുന്നത്ര ചലനഹീനനാവണം. ശരീരത്തിന്റെ മധ്യഭാഗം, കഴുത്ത്, ശിരസ് എന്നിവ ഒക്കെ യാതൊരു അനക്കവും കൂടാതെ നേരെ നിർത്തണം. നാസാഗ്രത്തിൽ ഇങ്ങനെ ദൃഷ്ടി ഉറപ്പിക്കണം. മറ്റൊരു വശത്തേക്കും നോക്കരുത് അല്ലെ? അങ്ങനെ ഭയം എന്നുള്ള മറ്റുള്ള വികാരങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ബ്രഹ്മചര്യ നിഷ്ഠയോടെ മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ദൃഢചിത്തനായിട്ട് ധ്യാനമൂർത്തിയായ ആ പരമാത്മാവ്, പരബ്രഹ്മം, പരമാത്മാവ് തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ എന്നുള്ള അങ്ങനെ ഉറച്ച ബുദ്ധിയോട് കൂടിയിട്ട് യോഗത്തെ അനുഷ്ഠിക്കണം എന്നൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു. പിന്നെ ഇപ്രകാരം മനസ്സിനെ കീഴടക്കിയിട്ട് സദാ യോഗാഭ്യാസമൊക്കെ ചെയ്യണ ആ ഒരാളാണ്
സന്യാസി അല്ലെ നിർവാണാത്മകമായിട്ടുള്ള ശരീരത്തെ പ്രാപിച്ച് മോക്ഷമടയും. അങ്ങനെയുള്ളവര് യോഗയുക്തൻ. അപ്പൊ എന്തൊന്നിനെ പ്രാപിച്ചാല് നമുക്ക് അതിലും ശ്രേഷ്ഠമായിട്ട് ഇനി ഒന്നും ലഭിക്കാനില്ല എന്നുള്ള ആ തോന്നലുണ്ടാകും. അങ്ങനെയുള്ള ഒരു അവസ്ഥയെ പ്രാപിച്ചാല് ഒരിക്കലും നമുക്ക് പിന്നെ ദുഃഖമുണ്ടാവില്ല. അതാണ് പരമമായിട്ടുള്ള സമാധി എന്ന് പറയണത്. അപ്പോ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ആനന്ദാവസ്ഥയാണ് ആ സമാധി എന്നുള്ളത്. ആ സമാധിയെ പ്രാപിക്കുന്ന ഒരാളുണ്ടല്ലോ, അയാള് മറ്റൊന്നിനും അതിനേക്കാൾ കൂടുതൽ നന്മയുള്ളതായിട്ട് അല്ലെങ്കിൽ ആത്മസംതൃപ്തിയെ നൽകുന്നതായിട്ട് കണ്ടെത്തില്ല എന്നാണ്. സർവ്വ ദുഃഖങ്ങളെയും അകറ്റുന്ന മഹാത്മ്യമേറിയ ആ സമാധി ഉണ്ടല്ലോ, അതിനെയാണ് യോഗം എന്നുള്ള നാമത്താലെ പറയുന്നത്. അപ്പൊ എപ്പോഴും മനസ്സിനെ സ്വാധീനമാക്കിയവനും ശാന്തനും നിർവികാരനും പാപരഹിതനുമായിട്ടുള്ള യോഗി യാതൊരു പ്രയാസവും കൂടാതെ പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള പരമാനന്ദത്തിനെ അനുഭവിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ധ്യാനയോഗത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. 30ാമത്തെ ശ്ലോകം വരെ നിങ്ങൾ കണ്ടതാണ്. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എന്നിലെല്ലാം അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. കേന പ്രകാരേണ മനകൃഷ്ണേ നിവേശയേ എന്നാണ്. ഏത് പ്രകാരത്തിലും ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സ് എവിടെ ഉണ്ടാവണം? ഭഗവാനിൽ ഉറപ്പിക്കാൻ സാധിക്കണം അല്ലെ? എപ്പോഴും എല്ലായിടത്തും ഏതിലും എവിടെയും കുടികൊള്ളുന്നത് ഭഗവാനാണ്, ഭഗവാനിലാണ് എല്ലാം കുടികൊള്ളുന്നത് എന്ന് കാണുന്നവന് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടില്ല. അങ്ങനെയുള്ള ഒരാളെ ഭഗവാനും നഷ്ടപ്പെടുത്തില്ല എന്നാണ്. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കും. എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണും അല്ലെ? ഭഗവാനാണ് സർവജ്ഞൻ എന്ന് ആ ബോധമുദിച്ച ആ കൃഷ്ണാവബോധമുള്ള വ്യക്തി എല്ലാടെയും കാണുന്നത് ആരെയാ? ഭഗവാൻ കൃഷ്ണനെയാണ് കാണുക അല്ലെ? എല്ലാം ഭഗവാനിലാണ് അധിവസിക്കുന്നത് എന്ന് മനസ്സിലാക്കി. കൃഷ്ണാവബോധം എന്നാൽ കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കുക എന്നാണ്. സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ് ഈ അവസ്ഥ. മോക്ഷം അതല്ല, അതൊക്കെ സെക്കൻഡറിയാ. മോക്ഷം കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുക, അല്ല ഭഗവാനില് പ്രേമം വളർത്തിയെടുക്കുക, അതാണ് ശ്രേഷ്ഠതമമായിട്ടുള്ള അവസ്ഥ. ഭക്തന് ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിക്കേണ്ടി വരുന്നില്ല. അയാൾക്ക് ക്ഷണനേരം പോലും സ്വഹൃദയസ്ഥനായ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യെന്നാവും. ഓരോ ഭക്തനാവണം അല്ലേ? ഭഗവാനോട് പ്രേമം ഉണ്ടാവണം. ആ പ്രേമ ഭക്തിയിലെത്തിയ ഒരാൾക്ക് ഏത് നിമിഷവും ഭഗവാനെ സ്മരിച്ചേ ഇരിക്കാൻ സാധിക്കുള്ളൂ. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കില്ല. 31ാമത്തെ ശ്ലോകം. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിത സർവഥാ വർത്തമാനോപി സയോഗി മയി വർത്തതേ. ഞാനും പരമാത്മാവും ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. എന്താ പറയണേ? ഭഗവാനും പരമാത്മാവും ഒന്നു തന്നെയാണ് എന്നറിഞ്ഞിട്ട് ആരാധ്യനായിട്ടുള്ള ആ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ആ യോഗാവസ്ഥയിലുള്ള ആ ഭക്തനുണ്ടല്ലോ, ഏത് സന്ദർഭത്തിലും ഭഗവാനിലാണ് അയാൾ ജീവിക്കുന്നത്, വേറെ എവിടെയല്ല അല്ലെ? ആ ഒരു ഭക്തൻ യോഗാവസ്ഥയിൽ എത്തിയിട്ടുള്ള ആ വ്യക്തി ഭഗവാനിൽ തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ്. പരമാത്മാവിന്റെ ഈ രൂപത്തിൽ കൃഷ്ണൻ ഏവരുടെയും ഹൃദയത്തിൽ വാഴുന്നുണ്ട്. കൃഷ്ണാവബോധമുദിച്ച് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും പരമാത്മാവിൽ ധ്യാനനിരതനായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്കും തമ്മിൽ വ്യത്യാസമില്ല. അപ്പോ കൃഷ്ണാവബോധം അല്ലെ? ഭഗവാനോടുള്ള ആ പരമപ്രേമ ഭക്തി ഉണ്ടാവുക, അങ്ങനെ ഭഗവത് സേവനത്തില് നിരതരായിരിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക്
പരമാത്മാവ് ഭഗവാൻ, ഇതിലൊന്നും ഒരു വ്യത്യാസം കാണാൻ സാധിക്കില്ല. വിഷ്ണു ഒന്നേ ഉള്ളൂ എങ്കിലും അവിടുന്ന് നിശ്ചയമായും സർവവ്യാപി അത്രേ. ഏകരൂപിയെങ്കിലും തന്റെ അചിന്ത്യ ശക്തി കൊണ്ട് അവിടുന്ന് എല്ലായിടത്തും വാഴുന്നു. ഒരേ സമയത്ത് നാനാ പ്രദേശങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെ പോലെ. സൂര്യൻ എല്ലാ ലോകമെമ്പാടും കാണാൻ സാധിക്കും അല്ലെ? അതേപോലെയാണ് വിഷ്ണു ഒന്നേ ഉള്ളൂ, പക്ഷേ സർവവ്യാപ്തമാണ്, സർവവ്യാപിയാണ് അല്ലെ? എല്ലാവിടെയും ഉണ്ട്. ഭഗവാന്റെ ആ അചിന്ത്യ ശക്തി എല്ലായിടത്തും വാഴുന്നതായിട്ട് നമുക്ക് പ്രത്യക്ഷീഭവിക്കും. 32. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതിയോർജുന സുഖം വായതി വാ ദുഃഖം സയോഗ പരമോമത. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ആരാണ് ഉത്തമനായ യോഗി? എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവന ഉണ്ടാവുക, അങ്ങനെ വർത്തിക്കുന്നവൻ ഉത്തമയോഗി അല്ലെ? സർവഭൂതദയ എന്നൊക്കെ നമ്മൾ മുമ്പ് വാക്കുകൾ പഠിച്ചു. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. എല്ലാ ജീവികളുടെയും അല്ലെ, അവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ അവർക്ക് ദുഃഖം വന്നാല് നമുക്കും ദുഃഖം ഉണ്ടാവുക. അങ്ങനെ തന്നോട് സദൃശനായിട്ട് കാണുക, സമഭാവനയോടെ വർത്തിക്കുക. അങ്ങനെയുള്ള ആളാണ് ഉത്തമനായിട്ടുള്ള യോഗി. ബദ്ധനായ ജീവാത്മാവിന് താനും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് അല്ലെ? താപത്രയങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്താണ്? നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിനെ മറക്കുമ്പോഴാണ് അല്ലെ? ഞാൻ ഭഗവത് അംശമാണ്, ഞാൻ ഭഗവാന്റെ നിത്യദാസനാണ്, ഭഗവത് സേവനമാണ് എൻ്റെ കർത്തവ്യം എന്ന കാര്യം നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമ്മൾ താപത്രയങ്ങളെയൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. കൃഷ്ണാവബോധമുള്ള ഒരാൾ കൃഷ്ണാവബോധം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ ശ്രമിക്കും. കൃഷ്ണാവബോധവാനാകേണ്ടുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏവരെയും ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഉത്തമ യോഗിയത്രേ ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം അല്ലെ? ഭഗവാന്റെ സർവജ്ഞത്വം അല്ലെ, സർവേശ്വരത്വം, ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ്, അതൊക്കെ കൃത്യമായിട്ട് അറിയണം. നമ്മള് അറിഞ്ഞാൽ മാത്രം പോരാ അല്ലെ, മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കണം. അങ്ങനെ ഉള്ള ആളാണ് ഉത്തമ യോഗിയായിട്ടുള്ള ആളാണ് ജീവകാരുണ്യ പ്രവർത്തകൻ, ഭഗവാന് പ്രിയപ്പെട്ട സേവകനും അങ്ങനെയുള്ള വ്യക്തിയാണ്. ധ്യാനത്തിൽ പരിപൂർണമായി മുഴുകാൻ വേണ്ടി വിജന സ്ഥലത്തു പോകുന്ന ഒരു യോഗി ഏവർക്കും കൃഷ്ണ അവബോധമുള്ളവനാക്കാനായി ആവുന്നത്ര യത്നിച്ചു പോരുന്ന ഒരു ഭക്തനെ പോലെ പരിപൂർണനാകുന്നില്ല. സ്വന്തം ശ്രേയസ്സിന് മാത്രാണ് ധ്യാനത്തിലും പരിപൂർണമായിട്ട് മുഴുകാനായിട്ട് ഏകാന്ത സ്ഥലങ്ങളിലൊക്കെ പലരും പോകുന്നത് അല്ലെ? പക്ഷെ അതിനേക്കാളൊക്കെ ഉത്തമമായിട്ടുള്ള അവസ്ഥ എന്ന് പറയണത് എല്ലാവരെയും കൃഷ്ണാവബോധവാന്മാരാക്കുക, അതിനുവേണ്ടി ആവുന്നത്ര പ്രയത്നിക്കുക. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് പരിപൂർണനായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ നമ്മള് സ്വയം ഉയർന്നാൽ മാത്രം പോരാ, നമ്മള് മറ്റുള്ളവരെയും ഉയർത്താൻ ശ്രമിക്കണം. അതാണ് ശ്രേഷ്ഠതമമായ അവസ്ഥ. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതിം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. അപ്പോ ഒരു ക്ഷത്രിയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അല്ലെ അർജുനനോട് ഈ യോഗിയുടെ കാര്യങ്ങളാ, ധ്യാനനിരതനാവുന്നത് എങ്ങനെയാണ്, യോഗാവസ്ഥ പ്രാപിക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഇവിടെ പറഞ്ഞു കൊടുത്തു ഭഗവാൻ. അപ്പോൾ അർജുനന് സംശയം, എങ്ങനെയാണ് ഈ യോഗ പദ്ധതി എനിക്ക് പ്രായോഗികമാക്കാൻ സാധിക്കുക? ഞാനൊരു ചഞ്ചല മനസ്കനായിട്ടുള്ള ഒരു വ്യക്തിയല്ലേ എന്ന് അർജുനന് സംശയം വരികയാണ്.
യോഗ അനുഷ്ഠാനം ചെയ്യുക എന്നത് ഈ കലികാലത്തിൽ ഒരു സാധാരണ മനുഷ്യന് സാധ്യമല്ല. വിദ്യാലയങ്ങളിലും സംഘടനകളിലും യോഗാനുഷ്ഠാനം അനുകരിച്ചു പോരുന്നവർ അതിൽ സംതൃപ്തരാണെങ്കിൽ തന്നെയും തീർച്ചയായും സമയം പാഴാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. ചില സംഘടനകള് അല്ലെങ്കിൽ സ്കൂളുകള് ഒക്കെ യോഗ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെ, അനുകരിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ വെറുതെ സമയം പാഴാക്കുന്നതാണ്. ശരിയായ രീതിയിലുള്ള യോഗയല്ല അവരൊന്നും പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോ ഈ കലികാലത്തിലെ ശരിയായിട്ടുള്ള യോഗ സാധനങ്ങളൊക്കെ അപ്രായോഗികം തന്നെയാണ് എന്ന് ഭഗവാനും അഭിപ്രായപ്പെടുന്നുണ്ട്. അർജുനന്റെ അഭിപ്രായം അതാണ്. 34-ാമത്തെ ശ്ലോകം അർജുനൻ പറയാണ് ഈ മനസ്സിന്റെ നിയന്ത്രണം എളുപ്പമല്ല എന്ന് കാണിക്കുന്ന ശ്ലോകം. ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധിബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഈ ചിന്തകള് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴ് അല്ലെ, ആ മനസ്ഥിരത അത് സാധ്യമാണോ എന്ന് ചോദിക്കുകയാണ്. മനുഷ്യന് മനോനിയന്ത്രണം പ്രയാസമുള്ളതാണ്. ഭൗതിക ദേഹമാകുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. മനസ്സ് കടിഞ്ഞാണും ഇന്ദ്രിയങ്ങൾ കുതിരകളുമത്രേ. മനസ്സിന് വഴി കാട്ടേണ്ടതാണ് ബുദ്ധി. എങ്കിലും തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മുമ്പ് ഒരു പിക്ചർ കണ്ടതാണ്, അല്ലെ? ഇപ്പൊ കുതിരകള്, പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ കൂട്ടിയ ഒരു രഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമാണ് അത്. പഞ്ചേന്ദ്രിയങ്ങള് കുതിരകള്, അല്ലെ? അപ്പോ അതിനെ മനസ്സാണ് അതിന്റെ കടിഞ്ഞാണ്. മനസ്സ് ആകുന്ന കടിഞ്ഞാണ് കൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. സാരഥി ആരാ? ബുദ്ധിയാണ് സാരഥി, അല്ലെ? ഇപ്പോ ജീവാത്മാവ് ഈ രഥത്തിന്റെ, ഈ ഭൗതിക ദേഹമാകുന്ന രഥത്തിനെ നയിക്കുന്നത്, അല്ലെ? ആ തേരാളിയാണ് ജീവാത്മാവ്. അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മൾ ആ പിക്ചറില് കാണുന്നുണ്ട്, അല്ലെ? അപ്പോ ബുദ്ധിയെ ഈ മനസ്സാണ് മനസ്സിന് വഴി കാട്ടേണ്ടത് ബുദ്ധിയാണ്. പക്ഷേ ഈ വാശിയും ബലവും കൂടുതൽ മനസ്സിനാണ്. അപ്പൊ പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു മനസ്സ്. അപ്പൊ മനസ്സിനെ പിടിച്ചു നിർത്താൻ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ എന്ന മോക്ഷദായക മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക. നല്ല ഫോക്കസ്ഡ് ആയിട്ട് ഭഗവാനിലെ വിനയത്തോടെ ആദരവോടെ നമ്മൾ ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് വേണം നാമജപം ചെയ്യാൻ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മനോനിയന്ത്രണം സാധ്യമാവുക. ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അറിയില്ല, ലാപ്ടോപ്പ് ചിലപ്പോഴൊക്കെ വർക്ക് ചെയ്യാത്ത പോലെ. ഭഗവാൻ ഉവാച. ഇപ്പൊ കേൾക്കുന്നൊക്കെ ഉണ്ടോ? കേൾക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ അതിന് മറുപടി പറയാണ്. ശ്രീ ഭഗവാൻ ഉവാച. അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം ആഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരം തന്നെയാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അർജുന, നീ പറഞ്ഞത് ശരിയാണ്. ഈ മനസ്സിനെ അടക്കുക എന്നുള്ളതൊക്കെ വളരെ ടഫാണ്. പക്ഷെ എന്തോ പ്രാക്ടീസ് കൊണ്ട്, അല്ലെങ്കിൽ ആസക്തിയൊക്കെ കുറയ്ക്കുക, നിസ്സംഗരാവുക, അങ്ങനെ ചെയ്താല് മനസ്സിനെ നിയന്ത്രിക്കാനും സാധിക്കും എന്ന്
പറഞ്ഞു കൊടുക്കുകയാണ്. വഴക്കമില്ലാത്ത മനസ്സിനെ നിയന്ത്രിക്കാൻ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും സാധിക്കും എന്നാണ് ഭഗവാന്റെ ഉപദേശം. ഭഗവത് അർപ്പണമായിട്ടല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ വൈരാഗ്യം നേടാം. ഏത് പ്രവൃത്തി ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്നത് ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് വൈരാഗ്യം നേടാൻ സാധിക്കുക. നമുക്ക് അതിലെ ആഗ്രഹങ്ങളില്ല, ഫലകാംക്ഷയില്ല. അങ്ങനെ വരുമ്പോ നമുക്ക് അത് ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവനം എന്ന രീതിയിൽ ചെയ്യുമ്പോൾ അതിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് വൈരാഗ്യം എളുപ്പത്തില് സാധ്യമാവും. ഭക്തിയുത സേവനം കൊണ്ട് മനസ്സ് ഭൗതിക ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ ഒരാൾ ദിവ്യ സംതൃപ്തി അടയുന്നു. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കണില്ല, ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യുക എന്ന് വരുമ്പോൾ തൃപ്തരായിട്ട് ആ പ്രവൃത്തി ചെയ്യാൻ സാധിക്കും. കൃഷ്ണൻ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് ദുരിതം അനുഭവിക്കുന്ന രോഗിക്ക് പഥ്യഭോജനവും അത്രേ. ഈ ചികിത്സയാണ് കൃഷ്ണാവബോധ പ്രക്രിയ. പ്രസാദമായിട്ട് നമ്മൾ ആഹാരം കഴിക്കുമ്പോഴെന്താ ഉണ്ടാവണത്? നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധമാവുന്നു. 36ാമത്തെ ശ്ലോകം. അസംയദാത്മനായോഗോ ദുഷ്പ്രാപ ഇതി മേ മതി വശ്യാത്മനാ തു യതഥാ ശക്യോ വാപ്തുമുപായതാ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. അല്ലെ? മനോനിയന്ത്രണം വേണം. ആദ്യം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, പിന്നെ മനസ്സിനെ നിയന്ത്രിക്കണം. അങ്ങനെയുള്ള ആൾക്ക് മാത്രമാണ് ആത്മസാക്ഷാത്കാരം സാധ്യമാവുള്ളൂ. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനോ അതിൽ വിജയം നിശ്ചയമാണ് താനും. മനസ്സിനെ കീഴടക്കിയ ഒരാൾക്ക് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിച്ചാല് വിജയം നേടാൻ സാധിക്കും. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ അഭിപ്രായം തന്നെ അതാണ്. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. ഇന്ദ്രിയ മനസ്സുകളെ നിയന്ത്രിച്ചിട്ടാണ് യോഗാനുഷ്ഠാനം സാധ്യമാവുള്ളൂ. അല്ലാതെ വെറുതെ ചെയ്യുന്നത് സമയം പാഴാക്കല്. ഭക്തൻ നിരന്തരം പ്രേമപൂർവകമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തി മനസ്സിനെ സ്വാധീനിക്കണം. കൃഷ്ണാവബോധത്തിൽ മുഴുകാതെ ഒരാൾക്ക് മനസ്സിനെ തുടർച്ചയായി നിയന്ത്രിക്കാൻ സാധിക്കില്ല. പ്രേമഭക്തി വേണം, അല്ലേ? ഭഗവാനില് പരമപ്രേമമുണ്ടാവണം. അതാണ് കൃഷ്ണാവബോധം, അല്ലേ? പ്രേമഭക്തി. അങ്ങനെ ആ ഭഗവത് സേവനത്തില് എപ്പോഴും ഏർപ്പെടുത്തണം. അങ്ങനെ നമ്മള് അങ്ങനെ വേണം മനസ്സിനെ സ്വാധീനിക്കാൻ. കൃഷ്ണാവബോധത്തിൽ മുഴുകണം. അങ്ങനെ തുടർച്ചയായിട്ട് മനസ്സിനെ നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കും നമുക്ക്. 37ാമത്തെ ശ്ലോകം. അർജുനൻ പറയാണ്. അർജുന ഉവാച ആയതി ശ്രദ്ധയോ ഭേദോ യോഗാചലിത മാനസ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? ഇനിയിപ്പോ യോഗം പ്രാക്ടീസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി, പക്ഷെ അതില് പരിപൂർണത നേടാൻ സാധിച്ചില്ല. അങ്ങനെയുള്ള ഒരാളുടെ ഗതി എന്താണ് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ആരംഭത്തിൽ അയാള് വിശ്വാസപൂർവം ഒക്കെ ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊണ്ടു. പിന്നീടോ ലൗകിക വാസനകൾ ഇങ്ങനെ വന്നു. അങ്ങനെ വഴി തെറ്റി ആ വഴിയൊക്കെ മറന്നു വേറെ വഴിക്ക് പോവാൻ തുടങ്ങി. അപ്പോഴ് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താൻ സാധിച്ചില്ല. അവിടുന്ന് പിന്മാറി. അങ്ങനെയുള്ള ഒരു ആൾക്ക് യോഗി ആയിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് സംഭവിക്കും എന്ന് അർജുനൻ ചോദിച്ചു. പറയാൻ ആത്മസാക്ഷാത്കാരത്തിലേക്ക് അഥവാ യോഗ ദർശനത്തിലേക്കുള്ള വഴി ഭഗവത്ഗീത ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ജീവാത്മാവിന്റെ മൂലസ്വരൂപത്തെയും ഭഗവാനുമായുള്ള ബന്ധത്തെയും മനസ്സിലാക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം പുനഃസ്ഥാപിച്ച് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠയിൽ എത്തേണ്ടത് എങ്ങനെയാണ് എന്ന് അറിയേണ്ടതുണ്ട്. ആ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയാണ് നമുക്ക് ഭഗവത്ഗീത പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ നിർദ്ദേശങ്ങള് അനുസരിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ ഈ ജീവാത്മാവ്, നമ്മളൊക്കെ ജീവാത്മാക്കളാണ്. നമ്മളുടെ ആ മൂലസ്വരൂപം, ഭഗവാനുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ നമ്മൾ ശരിയായി മനസ്സിലാക്കുക. നമുക്ക് പണ്ടേ അറിയാം അല്ലെ, നമ്മുടെ ബന്ധു, നിത്യബന്ധു ഭഗവാനാണ്. പക്ഷെ ആ ബന്ധം അത് പെട്ടെന്ന് നമ്മൾ ഇടക്കാലത്ത് വെച്ച് മറന്നുപോയി. അങ്ങനെ ആ നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം ഉണ്ടല്ലോ, അത് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം നമുക്കിപ്പോ. അങ്ങനെ കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠയിൽ എത്തേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ബദ്ധനായ ജീവാത്മാവ് ആധ്യാത്മിക ചര്യയിൽ യമനിയമങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും പ്രലോഭനങ്ങളാൽ വശീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മള് യോഗം ഒക്കെ ചെയ്യും, ഞാൻ അതിനു വേണ്ടി പരിശ്രമിക്കും എന്ന ദൃഢനിശ്ചയമെടുത്ത് നമ്മൾ പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ചില പ്രലോഭനങ്ങളൊക്കെ നമുക്ക് വരും. അങ്ങനെ നമ്മൾ അതിലൊക്കെ വശീകരിക്കപ്പെട്ട് പരിപൂർണതയിൽ എത്താതെ വരുന്ന സന്ദർഭങ്ങളും ഉണ്ടാവും. 38 കച്ചിന്നോ ഭയവിഭ്രഷ്ടശ്ചന്നാഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപതി. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷ്ടം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ? അയാളുടെ ഗതി എന്താണ് എന്ന് ചോദിച്ചു. അയാളിനി തീരെ നാശത്തിലേക്ക് വീഴുമോ എന്ന് അർജുനൻ ഭയപ്പെടുകയാണ്, ചോദിക്കുകയാണ് ഭഗവാനോട്. ഭഗവാൻ എന്താണ് അതിന് മറുപടി പറയുന്നത്? ഭൗതികവാദികൾക്ക് അതീന്ദ്രിയ സത്തയിൽ താല്പര്യമില്ല. ഭൗതികതയിലാണ് അവർക്ക് ആസക്തിയുള്ളത്. അവർക്ക് അതീന്ദ്രിയതയില് താല്പര്യമില്ല. സാമ്പത്തിക അഭിവൃദ്ധി മൂലമുണ്ടാകുന്ന ഭൗതിക ഉത്കർഷത്തിലാണ് അവർക്ക് കൂടുതൽ താല്പര്യം. കൂടുതൽ ധനം സമ്പാദിക്കുക, അതിലൊക്കെയാണ് താല്പര്യം. ഭഗവാനെ കുറിച്ച് അറിയണം, അത്രയൊന്നും താല്പര്യം അതിലില്ല. കൃഷ്ണന്റെ ഒരു അംശമാണ് താൻ എന്നുമുള്ള ബോധത്തിന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴിയെ കുറിക്കുന്നതാണ് ബ്രഹ്മണപതി. ബ്രഹ്മണപതി എന്ന് പറഞ്ഞാല് ഈ കൃഷ്ണന്റെ അംശമാണ് അല്ലെ, ഭഗവത് അംശമാണ് നമ്മളെന്ന് നമ്മൾ മുമ്പേ തൊട്ട് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആ ബോധം അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴിയെ കുറിക്കുന്നതാണ് എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടല്ലോ, അതാണ് ബ്രഹ്മണപതി എന്ന് പറഞ്ഞ ആ വഴി ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ആണ് പരമമായ നിരപേക്ഷ തത്വത്തിന്റെ സമ്പൂർണ്ണ പ്രത്യക്ഷീഭാവമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. പരമസത്യം അല്ലെ, ആ തത്വം, പരമമായിട്ടുള്ള ആ സത്യം, ആ സമ്പൂർണ്ണ സമ്പൂർണതയിലുള്ള ആ പ്രത്യക്ഷീഭാവമാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ രൂപം അല്ലെ. അതാണ് നമ്മൾ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും ഫോളോ ചെയ്യേണ്ടതും. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള അത്യുത്തമ മാർഗം ഭക്തിയോഗം അഥവാ നേരിട്ടുള്ള കൃഷ്ണാവബോധ പദ്ധതി. ശരിക്കും ഈ യോഗ അല്ലെ, ധ്യാനനിഷ്ഠനായിട്ടിരിക്കുക, യോഗ പ്രാക്ടീസ് ചെയ്യുക, അതൊക്കെ ഈ കാലത്തില് വളരെ ടഫായിട്ടുള്ള ഒരു ടാസ്കാണ്. നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? കൃഷ്ണാവബോധത്തിലേക്ക് വരിക അല്ലെ, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. ആ ഭക്തിയോഗം അതാണ് ഏറ്റവും നേരിട്ടുള്ള കൃഷ്ണാവബോധ പദ്ധതി കൊണ്ടാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവസ്ഥ നമ്മൾക്ക് കൈവരിക്കാൻ സാധിക്കുള്ളൂ. 39 ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷത അത്വധന്യ സംശയസ്യാസ്യ ചേതാനഹ്യുപപദ്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം. അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങയെയല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. എന്താണ് സംശയം? അപ്പൊ ഈ യോഗം അഭ്യസിച്ച് പരിപൂർണതയിൽ എത്താതെ വന്നാല് എന്തായിരിക്കും അയാളുടെ ഗതി? നാശത്തിലേക്ക് വീഴുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത് അല്ലേ. അപ്പോ
ഈ ഭഗവാൻ തന്നെ ഇതിന്റെ പരിപൂർണമായിട്ട് ഈ സംശയ നിവൃത്തി വരുത്തി തരണം എന്ന് അർജുനൻ ആവശ്യപ്പെട്ടു. ഭൂതം, വർത്തമാനം, ഭാവി എന്നീ മൂന്നിനെയും അറിയുന്നത് ഭഗവാൻ മാത്രമാണ്. എന്നാൽ അദ്ദേഹത്തെ ആർക്കും അറിഞ്ഞുകൂടാ. കൃഷ്ണനെയും കൃഷ്ണാവബോധമാർന്ന ഭക്തനും മാത്രമേ വസ്തുതകളെ യഥാർത്ഥമായി അറിയാൻ കഴിയൂ. എല്ലാം ഭഗവാൻ എല്ലാം അറിയാലേ. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, ഓരോരുത്തരുടെയും ഓരോ ജീവികളുടെയും എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. എന്നാലോ നമുക്ക് ഭഗവാനെ ആർക്കും അറിഞ്ഞുകൂടാ. ഭഗവാനെ ഒരു ജീവജാലങ്ങൾക്കും ഒന്നും ഭഗവാനെ പരിപൂർണമായി അറിയില്ല. ഭഗവാനോ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാം, അല്ലേ? മുമ്പത്തെ നടന്ന കാര്യങ്ങളും ഇനി വരാൻ പോകുന്നതും എല്ലാം ഭഗവാൻ അറിയാം. എല്ലാവരെ കുറിച്ചും അറിയാം. നമുക്ക് ഭഗവാനെ അറിയുന്നില്ല. കൃഷ്ണനും കൃഷ്ണാവബോധമാർന്ന ഭക്തനും മാത്രാണ് വസ്തുതകളെ യഥാർത്ഥമായി അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാൻ അറിയാം, എന്നാലും ഭഗവത് ഭക്തർക്കും അറിയാൻ സാധിക്കും. എല്ലാ യാഥാർത്ഥ്യങ്ങളും അറിയാൻ സാധിക്കും. കൃഷ്ണനോട് സദൃശനായോ കൃഷ്ണനേക്കാൾ ഉന്നതനായോ ആരുമില്ല. ഭഗവാനോട് തുല്യരാവാനൊന്നും ആർക്കും സാധിക്കില്ല. ഭഗവാനേക്കാൾ ഉന്നതൻ ഒരിക്കലും ആവാൻ ആർക്കും സാധ്യല്ല. 40 ശ്രീ ഭഗവാനുവാച പാർത്ഥനൈവേഹനാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താതഗച്ഛതി. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. പറയാണ് ഭഗവാനോട്. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. മംഗളകരങ്ങളായിട്ടുള്ള കർമ്മങ്ങള്, അതായത് നന്മകള് ചെയ്യാ, അല്ലെ? നല്ല പ്രവൃത്തികൾ ചെയ്യാ. അങ്ങനെയുള്ള ഇവർക്ക് ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലോ ആത്മീയ ലോകത്തിലോ എവിടെയും ഒരു നാശവും ഉണ്ടാവില്ല. നന്മ ചെയ്യുന്നവന് എങ്ങനെയാ ദുർഗതി വരിക, അല്ലേ? നന്മ ചെയ്യുന്നവർക്ക് നന്മ ഉണ്ടാവും, തിന്മ ചെയ്യുന്നവർക്കോ തിന്മയേ ഉണ്ടാവുള്ളൂ. ഭൗതിക ധർമ്മങ്ങളെല്ലാം ത്യജിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം തേടുന്നവർക്ക് ഒരു വിധത്തിലും നഷ്ടമോ പതനമോ ഉണ്ടാവില്ല. മറിച്ച് ഭക്തി ഇല്ലാത്ത ഒരാൾ തന്റെ കർത്തവ്യങ്ങൾ തികച്ചും നിറവേറ്റിയിരുന്നാലും യാതൊരു ഗുണവും നേടാനില്ല. അപ്പോ എന്താണ് പറയണേ? ഭൗതിക ധർമ്മങ്ങളല്ല, അല്ലെ? ഭഗവത് ധർമ്മങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം തേടുക. അങ്ങനെയുള്ളവർക്ക് ഒരു വിധത്തിലും പതനം ഉണ്ടാവില്ല. അവർക്ക് എപ്പോഴും ശ്രേയസ് മാത്രമാണ് ഉണ്ടാവുക. എന്നാലോ ഭക്തനല്ലാത്തവനോ മറിച്ചായിരിക്കും. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശരിയായ നിർവഹണത്തിൽ പരാജയപ്പെടുന്നവൻ പ്രതികരണങ്ങൾക്ക് വിധേയനാകേണ്ടി വരും. ആത്മീയ കർമ്മങ്ങള് ശരിയായിട്ട് നിർവഹിക്കാത്തവർക്ക് പാപഫലങ്ങള് അനുഭവിക്കേണ്ടതായി വരും. എന്നാൽ ഭാഗവതം ഉറപ്പു തരുന്നത് ആ പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ല എന്നാണ്. അങ്ങനെ പരാജിതനായാലും ഭഗവത് ഭക്തനായി തീർന്നാൽ മതി. കൃഷ്ണാവബോധപൂർവമായ കർമ്മം മാത്രമാണ് ശ്രേയസ്സിന് കാരണമാകുന്നത്. ആ വഴിക്ക് മുന്നേറാൻ വേണ്ടി കൃഷ്ണാവബോധ മാർഗത്തിൽ പുരോഗമിക്കാൻ എന്തു ശാരീരിക ക്ലേശത്തെയും സ്വമേധയാ സ്വീകരിക്കുന്നവനെ തികഞ്ഞ അതീന്ദ്രിയജ്ഞാനിയും മഹാതപസ്വിയും എന്ന് തന്നെ കരുതാം. അപ്പോ ശ്രേയസ്സിന് കാരണമാവുന്നത് എന്താണ്? കൃഷ്ണാവബോധം. ഭക്തിയോടുകൂടി ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ മുന്നേറുക, അതിനുവേണ്ടി കൃഷ്ണാവബോധ മാർഗത്തിൽ പുരോഗമിക്കുക. അങ്ങനെ പല ക്ലേശങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരും, അല്ലെ? അതൊക്കെ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു അതീന്ദ്രിയ ജ്ഞാനി മഹാതപസ്വി തന്നെയാണ് എന്ന് കരുതാം. അഷ്ടാംഗ യോഗ പദ്ധതിയുടെ അന്തിമ ലക്ഷ്യം എന്താണ്? കൃഷ്ണാവബോധമാണ്. അഷ്ടാംഗ യോഗ പറഞ്ഞു തരുന്നതും അത് പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നതും ഒക്കെ കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ വേണ്ടി തന്നെയാണ്. 41 പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതീ സമാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ യോഗ പരിപൂർണമാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കില്, അതിൽ പരാജിതനായി എന്നുണ്ടെങ്കിലോ വിഷമിക്കേണ്ട.
അയാൾ അപ്പോഴും പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരിലോകങ്ങൾ എന്ന് പറഞ്ഞാല് സ്വർഗം അങ്ങനെയുള്ള ലോകങ്ങളിലൊക്കെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അനേകം സംവത്സരങ്ങൾ വാഴാം. അതിനുശേഷോ പിന്നീട് നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ ഒക്കെ കുടുംബങ്ങളില് വീണ്ടും ജനിച്ചേക്കാനും സാധ്യതയുണ്ട്. 42 അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയതീദൃശം. അല്ലെങ്കിൽ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. ഇപ്പൊ യോഗ ഒക്കെ പ്രാക്ടീസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി പരിപൂർണതയെ നേടിയില്ല അല്ലെ? സ്വല്പം അപ്യസ്യ ധർമ്മസ്യ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കുറച്ച് ആധ്യാത്മികത കുറച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്താലും അത് നഷ്ടമാവില്ല അല്ലെ? പിന്നത്തെ ജന്മത്തില് അതിന്റെ ബാക്കി ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവര് അതീന്ദ്രിയ യോഗികളുടെ കുലത്തിലാണ് പിന്നീട് ജന്മം എടുക്കുക. ഈ ലോകത്തില് അത്തരത്തിലുള്ള ജന്മം തന്നെ ദുർലഭം തന്നെയാണ്. വിരളമായിട്ടുള്ള അപൂർവമായിട്ടുള്ള ആ നല്ല ജന്മം തന്നെ കിട്ടിയേക്കും. നമ്മുടെ ആത്മീയ ഗുരു ഓം വിഷ്ണുപാദ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജും ശ്രീല പ്രഭുപാദരും അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ജനിക്കാനിട വന്നതാണ്. കൃഷ്ണന്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ജീവിതാരംഭം മുതൽക്കേ ഭഗവത് സേവനത്തിനു വേണ്ടുന്ന പരിശീലനം സിദ്ധിക്കുകയുണ്ടായി. പിന്നീട് അതീന്ദ്രിയ വ്യവസ്ഥയുടെ ക്രമമനുസരിച്ച് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും ചെയ്തു. നമ്മുടെ ശ്രീല പ്രഭുപാദും അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറും ഒക്കെ ഇങ്ങനെ മുൻ ജന്മങ്ങളിൽ അവര് ചെയ്ത ആത്മീയതയുടെ പിന്തുടർച്ചയായിട്ടാണ് അല്ലെ ഈ ജന്മങ്ങളില് അവർ ചെയ്തത് മുഴുവിപ്പിക്കാൻ അവർക്ക് സാധിച്ചത്. 43 തത്രതം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യതതേജ തതോ ഭൂയാസം സിദ്ധാ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അങ്ങനെ ഈ ജന്മത്തിൽ നമ്മള് കുറച്ച് ആധ്യാത്മികത ചെയ്തുള്ളൂ എങ്കില് അങ്ങനെ പിന്നീട് ജന്മം എടുക്കുമ്പോഴെന്താ ഉണ്ടാവുക? വീണ്ടും ജനിക്കുമ്പോ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടും അല്ലെ? അത്ര വരെ പഠിച്ചത് നമ്മള് അത്ര വരെ ചെയ്തതിന്റെ അതൊക്കെ നമുക്ക് ആ ബോധമൊക്കെ നമുക്ക് ഇവിടെ തിരിച്ചു കിട്ടും ഈ ജന്മത്തില്. അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടിയിട്ട് പ്രയത്നം തുടരാം. അങ്ങനെ അയാള് പരിപൂർണതയിൽ എത്തുകയും ചെയ്യും എന്നാണ്. 44 പൂർവാഭ്യാസേന തേനൈവ ഹൃദയദേഹ്യവശോഭിസ ജിജ്ഞാസുരഭിയോഗസ്യ ശബ്ദബ്രഹ്മാദി വർത്തതേ. മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യ അവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും അല്ലെ? അങ്ങനെയുള്ള തുടർച്ചക്കാർക്ക് എന്താ ഉണ്ടാവുക? ഒരു ഭക്തനോ അല്ലെങ്കിൽ ഒരു ഗുരുവോ വഴി കാട്ടിക്കൊടുക്കാതെ തന്നെ അയാൾക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും, ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അങ്ങനെയുള്ള ആൾക്ക് ആചാരനിഷ്ഠകളൊന്നും അനുഷ്ഠിച്ചു പോരണ്ട. ഇപ്പൊ നമ്മളോട് പറയുന്നുണ്ട് 16 മാല ജപിക്കണം, യമനിയമങ്ങൾ പാലിക്കണം എന്നൊക്കെ. നമ്മൾ വെറും തുടക്കക്കാരാണ് അല്ലെ? അതുകൊണ്ടാണ് ഇനിയിപ്പോ നമ്മള് ഈ ജന്മത്തില് നമ്മള് കുറെ ആധ്യാത്മിക പുരോഗതി നേടി, എന്നാലും പരിപൂർണതയെ നേടിയില്ല. വീണ്ടും ജന്മം എടുത്തു എന്നുണ്ടെങ്കിലും ഇതൊക്കെ നമുക്ക് സ്മരണയുണ്ടാവും, ഈ അവബോധമൊക്കെ നമുക്ക് അപ്പോഴും ഉണ്ടാവും. പിന്നീട് നമുക്ക് ആചാര നിഷ്ഠങ്ങളായിട്ടുള്ള ധർമ്മശാസ്ത്ര പ്രമാണങ്ങള് ഒന്നും അനുസരിക്കണമെന്നുണ്ടാവില്ല. അതിൻ്റെയൊക്കെ അതീതരായിട്ട് നമുക്ക് അതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ള ഭക്തി ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നാണ്. അപ്പൊ മുൻജന്മത്തില് സിദ്ധിച്ച ദിവ്യ അവബോധം എങ്ങും തേടി പോകണ്ട. സ്വാഭാവികമായിട്ട് യോഗ സിദ്ധാന്തത്തില് അങ്ങനെയുള്ള വ്യക്തി ആകൃഷ്ടനായി തീരും എന്നാണ്. മുജന്മത്തിൽ സിദ്ധിച്ച ദിവ്യ അവബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനാവും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ മന്ത്രം നിരന്തരം ഉരുവിട്ടു പോരുന്നത് കൊണ്ട് മുൻജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോ മഹാമന്ത്രം
16 മാല 16 റൗണ്ട് ജപിക്കണം എന്നൊക്കെ പറയുന്നത് എന്താണ്? ഓരോ ജന്മങ്ങളിലും ആ ക്രിയാപദ്ധതികള് അല്ലെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മള്. എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായി കഴിഞ്ഞിരിക്കുകയാണ് നമ്മള് അല്ലെ. പിന്നെ നമുക്ക് പെട്ടെന്നാണ് നമുക്ക് ആധ്യാത്മിക പുരോഗതി കൈവരിക. 45 പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധ്യ കിൽബിഷ അനേക ജന്മ സംസിദ്ധിസ്തതോ യാതി പരാം ഗതിം. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ടു പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിനു ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. പാപങ്ങള് അല്ലെ മാലിന്യങ്ങളൊക്കെ നീങ്ങാം. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് പ്രോഗ്രസ് വേണം എന്ന് കരുതി പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരു ഭക്തൻ അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടും, പരമലക്ഷ്യത്തിലെത്തും എന്നാണ്. പെട്ടെന്നൊന്നും സാധിക്കില്ല അല്ലെ. പ്രയത്നം തുടർന്നുകൊണ്ടിരിക്കുക, പരിശ്രമം. അങ്ങനെ ഒരു നാള് നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കും. തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോഭിമതോധിക കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്വിയേക്കാൾ ശ്രേഷ്ഠനത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഒരു തപസ്വി അല്ലെ കാട്ടിൽ പോയി തപസ് ചെയ്യണ്ട അല്ലെ. ശ്രേഷ്ഠന യോഗി ഈ ഭക്തി യോഗ പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് ഒരു ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുന്ന ആള്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും ഭക്തിയോഗത്തില് ഉറച്ചു നിൽക്കുക. യോഗം എന്നിവിടെ പറയുന്നത് ഭക്തിയോഗം എന്നാണ്. ആ ഭക്തിയോഗത്തില് ഉറച്ചു നിൽക്കുക ഏത് സാഹചര്യത്തിലും അല്ലെ. ഭഗവാനെ വിസ്മരിക്കരുത് എന്നാണ്. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും. കർമ്മയോഗിയിൽ ജ്ഞാനവും ത്യാഗനിഷ്ഠയും വളരുന്ന സ്ഥിതി ജ്ഞാനയോഗം. ജ്ഞാനയോഗി വിവിധ ശാരീരിക പ്രക്രിയകളാൽ പരമാത്മധ്യാനത്തെ വളർത്തിയെടുക്കുകയും മനസ്സ് പരമാത്മാവിൽ ഉറയ്ക്കുകയും ചെയ്യുമ്പോൾ അതിനെ അഷ്ടാംഗയോഗം എന്ന് പറയും. എപ്പോഴും ആ ധ്യാനം ആ പരിപൂർണതയിലെത്തുക അല്ലെ, സമാധിയിൽ ഉറയ്ക്കുക എന്ന് പറയണത് ഇതിനേക്കാൾ ഉപരിയായിട്ട് ഇനി ഒന്നും നേടാനില്ല എന്നുള്ള അവസ്ഥ. സമാധി ദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനിൽ എത്തിച്ചേരുക, അതാണ് ഭക്തിയോഗം. എന്നാൽ അതിനെ സൂക്ഷ്മ വിശകലനം ചെയ്യണമെങ്കിൽ മറ്റു യോഗങ്ങളും അറിഞ്ഞിരിക്കണം. നമ്മൾ ഭക്തിയോഗത്തിൽ എത്തിയിട്ടുണ്ടോ എന്നറിയാനായിട്ട് മറ്റു യോഗങ്ങളും കൂടെ പറഞ്ഞു തരികയാണ്. അപ്പോഴാണ് നമുക്ക് വിശകലനം ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മളിപ്പോ ഭക്തിയോഗയില് എത്ര നമ്മൾ പ്രോഗ്രസ് ആയിട്ടുണ്ട്, പരിപൂർണതയിൽ എത്തിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് സ്വയം വിശകലനം ചെയ്ത് മനസ്സിലാക്കാം. യോഗിനാമഭി സർവേഷാം മധ്യനേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേ യുക്തതമോ മത. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ ഫൈനലി അഭിപ്രായം പറഞ്ഞു. എന്താണ്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളാണ് എല്ലാ യോഗികളിലും വെച്ച് ഉത്തമനായിട്ടുള്ള യോഗി. ആ ആള് തന്നെയാണ് ഭഗവാനോട് ദൃഢതമമായിട്ടുള്ള യോഗത്തിലൂടെ ബന്ധപ്പെട്ടിരിക്കുന്നവൻ. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. എന്താ ചെയ്യണ്ടേ? എപ്പോഴും മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാൻ സാധിക്കുക, ഭഗവാനെ തന്നെ ധ്യാനിച്ച് എപ്പോഴും സദാ പ്രേമഭക്തിയോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത്രേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെയുള്ള ആ ഒരു വ്യക്തിയാണ് അത്യുത്തമ യോഗി. അല്ലാതെ കാഷായ വസ്ത്രം ധരിച്ച് ദണ്ടൊന്നും പിടിച്ച് നടക്കേണ്ടതില്ല അല്ലെ.
അപ്പോ ആ ദൃഢതമമായിട്ട് യോഗത്തില് ഭക്തി യോഗത്തില് ബന്ധപ്പെട്ടിരിക്കുന്നവനും അങ്ങനെയുള്ള വ്യക്തിയാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. ഇപ്പൊ എന്ത് വേണം നമ്മള്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനിൽ തന്നെ മനസ്സൂന്നുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവൻ അതി ഉത്തമനായിട്ടുള്ള യോഗിക്ക് തുല്യം തന്നെയാണ്, യോഗിയാണ്. ദൃഢതമമായിട്ട് ഭക്തിയോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയും അയാളാണ് എന്ന് ഭഗവാൻ ഇവിടെ ഡെഫിനറ്റ് ആയിട്ട് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ. അപ്പോ ഭക്തി വളർത്തേണ്ട കാര്യത്തിനെ കുറിച്ചാണ്. ധ്യാനയോഗം നമുക്ക് ധ്യാനത്തിലൂടെ ആ മനസ്സിനെ എങ്ങനെ ഏകാഗ്രമാക്കാം എന്ന് പറഞ്ഞു തന്നു. പിന്നെ മനസ്സ്, നമ്മുടെ ചിത്തം ഭഗവാനിൽ ഉറപ്പിക്കുക, സദാ ഭഗവത് സേവന നിരതരാവുക, അല്ലെ? അങ്ങനെ ചെയ്യുന്നവള ഒരാളാണ് യഥാർത്ഥ യോഗി, ഉത്തമനായ യോഗി എന്ന് പറഞ്ഞു തന്നു. ഇനി ഒരു കൊച്ചു കഥ പറയാം. അനേക ജന്മ സുഹൃത പരിഭാഗത്താലെ ഈ ഗുരുവായൂര് മതിലകത്ത് അന്തേവാസിയായിട്ട് ഇങ്ങനെ അമ്പലപ്രാവുകൾക്കൊക്കെ ഒപ്പം ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഒരു ചെറിയ കിളി ഉണ്ടായിരുന്നു. അപ്പൊ ശിവേലി സമയത്തൊക്കെ പറന്ന് പ്രദക്ഷിണം വെക്കും ശിവേലിക്കൊപ്പം ഈ കിളി. ആരും ഇല്ലാത്ത ഏകാന്ത വേളയിലോ തിരുനടയിലോ ഒക്കെ ഇങ്ങനെ കിടന്നു ഉരുളും, നമസ്കരിക്കുക ഒക്കെ ചെയ്യുക. അങ്ങനെ ഭക്തന്മാര് നാമം ജപിക്കുമ്പോഴൊക്കെയോ തൻ്റെതായിട്ടുള്ള ഭാഷയിലൊക്കെ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ ഇങ്ങനെ ശബ്ദിക്കും. ഒരിക്കല് തോന്നി ഭഗവാനെ വിട്ടിട്ട് ഒരു ദേശാടനത്തിനൊക്കെ ഒന്ന് പോകാൻ തോന്നി. അങ്ങനെ കടലിന് മുകളിലൂടെ ഇങ്ങനെ പറക്കുകയാണ്. കിളിയുടെ ചിറക് ചെറിയ കിളിയാ, അല്ലെ? ഇപ്പൊ ഒരു തളർച്ച ചിറകിനൊക്കെ. സമുദ്ര വഴിയുടെ പാതിയെ പിന്നിട്ടിട്ടുള്ളൂ. അപ്പൊ വിശ്രമിക്കാനോ പറ്റുമോ? സമുദ്രത്തില് കരയുണ്ടോ? സമുദ്രത്തിന്റെ നടുവ് അങ്ങ് ദൂരെ ഒരു ദ്വീപുണ്ട്, അതാണ് ഇടത്താവളം. അവിടുന്നാണ് ആഹാരവും വിശ്രമവും ഒക്കെ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ തുടർന്ന് യാത്ര ചെയ്യാം എന്നാണ്. അവിടെ എത്തണമെങ്കിലോ മൈലുകൾ കുറെ പറക്കണം ഇനിയും. അപ്പോഴോ എത്താനാവില്ല എന്ന് മനസ്സിലായി. കുറെ പറക്കണ്ടേ, എനിക്ക് പറ്റണില്ല. അപ്പൊ പാതി വഴിയെ ഞാൻ തളർന്നു വീഴും. കൂടെയുള്ള പക്ഷികളൊക്കെയോ പിന്തിരിഞ്ഞു നോക്കാതെ പറക്കുകയാണ്. ഒരുമിച്ച് പറക്കണം, പരസ്പരം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും ശ്രദ്ധിക്കണില്ല ഈ കിളിയെ. അപ്പൊ അവരൊക്കെ ദൂരെ എത്തി. അങ്ങനെ ഈ കിളിയുടെ കരച്ചിലൊന്നും അവര് കേൾക്കണില്ല. ഇനിയിപ്പോ എനിക്ക് പറക്കാൻ ഒട്ടും സാധിക്കില്ല, ചിറകുകളൊക്കെ തളർന്നു കുഴഞ്ഞു പോണു എന്ന്. ഈ മഹാസമുദ്രത്തില് മരണപ്പെടാനല്ലേ എന്റെ വിധി? മോഹങ്ങളും എല്ലാം ഈ അല്ലേ സ്വപ്നങ്ങളും ഒക്കെ പാതി വഴി ഉപേക്ഷിക്കേണ്ടി വരില്ലേ എനിക്ക്? അങ്ങനെ ഈ ശിവേലിക്കൊക്കെ എന്നും കാണാറുള്ള ആ ഭഗവാന്റെ രൂപം ഇങ്ങനെ ഓർമ്മയിൽ തെളിഞ്ഞിങ്ങനെ വന്നു. എന്റെ ചിറകുകള് ഒക്കെ വളരെ തളർന്നു പോയില്ലോ ഹരികൃഷ്ണ എന്ന്. ദേശാടന കിളി നിലയില്ലാത്ത ഉൾക്കടലിലേക്ക് വീണു. അങ്ങനെ സ്രാവുകളും മറ്റു ഇരപിടിയൻ മത്സ്യങ്ങളും തേർവാഴ്ച നടത്തുന്ന അതിന്റെ ഈറ്റില്ലാണ് അല്ലേ സമുദ്രം. അങ്ങനെ ചിറകുകളൊക്കെ നനഞ്ഞു, പപ്പും തൂവലും ഒക്കെ നനഞ്ഞു. വെള്ളത്തിന്റെ ശൈത്യഭാവം ദേഹം മരവിപ്പിക്കുകയാണ് ചെയ്യണത്. അത്ര തന്റെ പ്രിയപ്പെട്ടവരോ എല്ലാം വേറെ ദൂരെ. എന്റെ അവസാനായി. അങ്ങനെ മനസ്സിലൂടെ എല്ലാം ഇങ്ങനെ ഇടിമിന്നൽ പോലെ ഇങ്ങനെ മിന്നി മറിയാണ്. ഇനി അവരെ ഒരിക്കലും എനിക്ക് കാണാൻ സാധിക്കില്ല അല്ലെ? അവസാന ശ്വാസം ഒന്നിങ്ങനെ ആഞ്ഞു വലിക്കുകയാണ്. കൃഷ്ണ എന്ന് വിളിക്കാൻ തോന്നി. അപ്പോഴേക്കും കഴുത്ത് വരെ മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് കുറച്ച് മാറിയിട്ട് ഒരു തിമിംഗലം അങ്ങനെ ദൂരെ ഉണ്ടായിരുന്നു. ആ നീല തിമിംഗലം അവളുടെ അടിയിൽ വന്ന് ഒന്ന് പൊന്തി. അപ്പൊ തളർന്ന് ആ നനഞ്ഞ ചിറകുള്ള പക്ഷി എവിടെയാ? ആ തിമിംഗലത്തിന്റെ വിശാലമായ പുറത്താണ്. അങ്ങനെ തളർന്ന് കിടക്കുകയാണ്. അങ്ങനെ അവളെയും വഹിച്ചിട്ട് ഇങ്ങനെ തിമിംഗലം ദ്വീപ് ലക്ഷ്യമാക്കിയിട്ട് കുതിച്ചു. വെള്ളത്തിന് മുകളിലൂടെ ഒരു പാറക്കഷ്ണം ഇങ്ങനെ നീങ്ങി വരുന്നത് പോലെ ഇങ്ങനെ തോന്നും. ആകാശം വെള്ള കീറി വെളുക്കാൻ തുടങ്ങി.
കറുത്ത കാർമേഘങ്ങളൊക്കെ അപ്രത്യക്ഷമായി. കൊച്ചു പക്ഷിയുടെ ദേഹത്തേക്ക് തരി ചെറുതായിട്ട് ഇങ്ങനെ സൂര്യപ്രകാശം അടിക്കാൻ തുടങ്ങി. സൂര്യന്റെ ചൂടില് ഈ ചിറകുകളൊക്കെ ഉണങ്ങി. അങ്ങനെ ചിറകൊക്കെ ഒന്ന് കുടഞ്ഞു. ക്ഷീണം അതൊക്കെ പമ്പ കടന്നു. അപ്പോഴേക്കും തിമിംഗലം ഈ ദ്വീപിനടുത്തെത്തി. ആ കിളിയുടെ കണ്ണിൽ നിന്നോ ഒരു തുള്ളി കണ്ണീരിങ്ങനെ ഇറ്റു വീണു. നന്ദി സൂചകമായിട്ട് കൊക്കുകൊണ്ട് തിമിംഗലത്തിന്റെ പുറത്തൊക്കെ ഒന്ന് ഉരസി. അങ്ങനെ അത് മനസ്സിലാക്കിയ തിമിംഗലം രോമാഞ്ചം കൊണ്ടുപോലെ അല്ല, തിമിംഗലത്തിനും സന്തോഷായി. സ്നേഹത്തിന്റെ, കനിവിന്റെ, ആർദ്രതയുടെ, സന്തോഷത്തിന്റെ, സഹായത്തിന്റെ ഒക്കെ ആ ഒരു സമയം. തിമിംഗലം പോകുന്നത് വരെ ആ കിളി അവിടെ വട്ടമിട്ട് പറന്നു. തിമിംഗലം കടലിനടിയിലേക്ക് നീന്തി മറിഞ്ഞു. കൂടെ പറന്ന് ദേശാടന കിളികളോ അവരെത്തും മുമ്പേ ഈ കിളി ദ്വീപിലെത്തിച്ചേർന്നു. പഴങ്ങളൊക്കെ കഴിച്ച് ക്ഷീണമൊക്കെ മാറി തിരിച്ച് യാത്രയായി. എന്റെ തമ്പുരാനെ വിട്ടിട്ട് എങ്ങും ഇനി ഞാൻ പോവില്ല എന്ന ഭാവത്തില് വേഗം തിരിച്ചു പറന്നു. ആപത്ത് വരുമ്പോഴാണ് അല്ലേ ഭഗവാന്റെ കാരുണ്യം പ്രത്യക്ഷത്തിൽ നമ്മൾ അറിയുക. അത് ഏത് രൂപത്തിലാണ് എന്ന് അറിയില്ല അല്ലെ. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴ് ആ കാരുണ്യം നമ്മളെ തേടി എത്തുകയാണ് ചെയ്യുക. ഏതെങ്കിലും രൂപത്തില് ഭഗവാൻ അവിടെ എത്തും അല്ലെ. ഒരു ഭക്തനെ കൈവിടില്ല. ഇപ്പൊ ഭാഗവതം അത് സത്യമാണ്. ഗുരുവായൂരപ്പൻ സത്യമാണ് അല്ലേ. അവസാനം എന്ന് കരുതി കുഴങ്ങി ഗുരുവായൂരപ്പ എന്ന് വിളിക്കുമ്പോഴേക്കും നീ കുഴങ്ങില്ല, ഞാനുണ്ട് എന്ന് ഭഗവാൻ അല്ലേ അരുളി കാത്ത് രക്ഷിക്കുന്ന ആ കരുണാമൂർത്തിയാണ് കണ്ണൻ. അപ്പൊ ഒരച്ഛനേക്കാളും ഒരു അമ്മയെക്കാളും നമ്മെക്കാളും ഒക്കെ നമ്മെ സ്നേഹിക്കുന്ന ആ ഒരേ ഒരാൾ മാത്രാണ് ഭഗവാൻ. അപ്പോ നമ്മെ പരിഹസിച്ചവര് അല്ലെ, പിന്തള്ളിയവര്, അവരെക്കാളും മുമ്പ് നമ്മളെത്തും. അവര് തന്നെ അത്ഭുതപ്പെടും. അതാണ് കൃഷ്ണന്റെ കാരുണ്യം. നമ്മെ ഭക്ത പ്രണശ്യതി അല്ലെ, എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല ഭഗവാൻ പറഞ്ഞു അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നോക്കട്ടെ, ഞങ്ങളങ്ങോട്ട് സംശയായി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സങ്കടം വന്നു. കഥ ഇതെല്ലാം ഭഗവാന്റെ ആ ഒരു ചൈതന്യം അറിയാതെ കണ്ണിന്ന് വെള്ളം വന്നു. ഹരേ കൃഷ്ണ. നിങ്ങള് ക്ലാസ്സിലൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യണ്ടായിരുന്നു അല്ലേ ഇത്രയും ദിവസം? ഇതായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. എനിക്ക് എത്താൻ പറ്റില്ല. ഇനി ചോദ്യോത്തരങ്ങൾ നോക്കണം അല്ലേ? എഴുതിയത് ആരാ ഒന്ന് വായിക്കൂ. ഒന്നാമത്തെ ചോദ്യം, പൂർണ്ണതയുടെ മാനദണ്ഡം എന്താണ്? ഫലസിദ്ധി ഉദ്ദേശിക്കാൻ എല്ലാരും നോട്ട് ചെയ്യണേ. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഏത് പദ്ധതിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്? അഷ്ടാംഗയോഗ പദ്ധതി. പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് ദാസ് എന്ന് പറയുന്ന യോഗം എന്ന് പറയുന്നു. യോഗാരൂഢൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയുന്നു. എങ്ങനെയുള്ളവർക്ക് യോഗിയാകാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? വളരെ കുറച്ച് ഭക്ഷിക്കുന്നവനും ഏറെ ഭക്ഷിക്കുന്നവനും ഉറക്കമില്ലാത്തവർക്കും കൂടുതൽ ഇറങ്ങുന്നവർക്കും.
ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഒരു തികഞ്ഞ ഭക്തൻ തന്റെ മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ഉറപ്പിക്കുന്നു. വാക്കുകൾ ഭഗവാന്റെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായി ഉപയോഗിക്കുന്നു. കൈകൾ ഭഗവാന്റെ ക്ഷേത്ര ശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്നു. കർണങ്ങൾ ഭഗവാന്റെ കഥാശ്രവണത്തിനായി ഉപയോഗിക്കുന്നു. കണ്ണുകൾ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുന്നതിനായി ഉപയോഗിക്കുന്നു. ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിനായും പ്രാണേന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭ്യത്തിലും നാവ് തൃക്കാൽക്കൽ അർപ്പിക്കപ്പെട്ട തുളസി ദളങ്ങളുടെ ആസ്വാദനത്തിനും കാലുകൾ ഭഗവത് ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥയാത്രയ്ക്കും ശിരസ് തിരുമുൻപിൽ പ്രണമിക്കുന്നതിനും അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിനും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും നോട്ട് ചെയ്യണേ. അടുത്തത് പ്രത്യാഹാരം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ച് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. മാതാജി അത് എത്രാമത്തെ ശ്ലോകമാണ് മാതാജി? പ്രത്യാഹാരം 20? ഏത് ചോദ്യം? എന്തൊരു സൗണ്ട് കേൾക്കുന്നത്? മാതാജി ഭയങ്കര സൗണ്ട്, ഒന്നും ക്ലിയർ ആവുന്നില്ല. ആരും എന്തോ സൗണ്ട്. ഹരേ കൃഷ്ണ. എല്ലാരും ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. മൈക്ക് മ്യൂട്ട് ആക്കുക. അപ്പൊ പറയുന്ന ആള് മാത്രം മൈക്ക് ഓൺ ആക്കി വെക്കുക. അപ്പൊ കേൾക്കാൻ പറ്റും. 6ാമത്തെ ക്വസ്റ്റ്യന്റെ അത് എത്രാമത്തെ ശ്ലോകമാണ് മാതാജി? ശ്ലോകം പറഞ്ഞാലും മതി, ഉത്തരം വായിച്ചെങ്കിലും. അപ്പൊ അന്ന് നമ്മൾ ഒന്നും കൂടി നോക്കാൻ പറ്റുമല്ലോ. ശ്ലോകം 18. പ്രത്യാഹാരം എന്ന അതിന്റെ ശ്ലോകം ഞാൻ നോട്ട് ചെയ്തില്ല. 25 അല്ലേ? വീണ്ടും സൗണ്ട് വരുന്നുണ്ടല്ലേ? മാതാജി വിജയലക്ഷ്മി മാതാജി മ്യൂട്ടായിട്ടുണ്ട്. ഞാൻ കാറ്റിനേക്കാൾ പിടിച്ചു നിർത്താൻ പ്രയാസമുള്ളത് എന്താണ്? മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനേക്കാൾ പിടിച്ചു നിർത്താൻ പ്രയാസമുണ്ട് മനസ്സാണ്. എന്തിൽ ആസക്തരായവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല? അതിന്റെ ഉത്തരം എനിക്ക് കിട്ടിയില്ല മാതാജി, നോക്കാൻ പറ്റി. ഭൗതികാസക്തി ഉള്ളവർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകം ഉണ്ടായിരുന്നല്ലോ. 40 എത്രാമത്തെ ശ്ലോകം മാതാജി? 20, 23. എനിക്ക് അറിയുന്നില്ല. ഭൗതിക ആസക്തിയെ കുറിച്ച് പറഞ്ഞ ആ ശ്ലോകമാണ്. ഏതായിരുന്നു ശ്ലോകം? 44 നോക്കിക്കേ. അല്ല, ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്റെ ആൻസർ? ഇരുപത്തൊന്ന്, 22, അങ്ങനെ 23 ആ ശ്ലോകത്തിലെ വരുന്നു തോന്നുന്നു മാതാജി. സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് ആ ശ്ലോകമാണ് തോന്നുന്നുണ്ട്. ശ്ലോകം 40-ലും
പറയുന്നുണ്ട് മാതാജി. ഭൗതിക ധർമ്മങ്ങളെല്ലാം ത്യജിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം തേടുന്നവർക്ക് ഒരു വിധത്തിലും നഷ്ടമോ പതനമോ ഉണ്ടാവില്ല. മറിച്ച് ഭക്തിയില്ലാത്ത ഒരാൾ തന്റെ കർത്തവ്യങ്ങൾ തികച്ചും നിറവേറ്റിയിരുന്നാലും യാതൊരു ഗുണവും നേടുന്നില്ല. അതെ, അതാണ് 40-ാമത്തെ അല്ലേ? 40-ാമത്തെ. എന്തിൽ ആസക്തരായിട്ടുള്ളവർക്കുണ്ട് പരിപൂർണത സാധിക്കില്ലെന്ന്. ആസക്തരായ പരിപൂർണത നേടാൻ സാധിക്കില്ല. എന്തിൽ ആസക്തരായവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല. അപ്പൊ ഭൗതിക ആസക്തി തന്നെയല്ലേ മാതാജി ഇപ്പൊ വരിക? അതെ അതെ അതെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറയൂ. അത് ഇനി ഇത്ര ക്വസ്റ്റ്യൻ ഉള്ളായിരുന്നു മാതാജി. കഴിഞ്ഞില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതില് നിങ്ങളുടെ ഇപ്പൊ 6ാമത്തെ കഴിഞ്ഞ എക്സാം ഉണ്ട് എന്നല്ലേ പറയണേ? ഇപ്പൊ ഒരു സെക്ഷൻ നമ്മുടെ കഴിഞ്ഞു അല്ലേ? 6 അധ്യായം കഴിയുമ്പോ അപ്പൊ ഇതിന്റെ എക്സാം എന്നാ വെക്കണ്ടേ? മാതാജി ആ എക്സാമിന് വരുന്ന മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ? അതായത് ഇതിപ്പോ ഒബ്ജക്റ്റീവ് ആയിരിക്കില്ല, ഒരു സെന്റൻസ് എഴുതുന്ന രീതിയിലുള്ള ആൻസർ ആയിട്ട് ആണ് ഉണ്ടാവുക. ഓപ്ഷൻ ഉണ്ടാവുമോ മാതാജി? ഓപ്ഷൻ ഉണ്ടാവില്ല, എല്ലാത്തിനും ഉണ്ടാവില്ല. ചിലപ്പോ ചിലതിനൊക്കെ തന്നേക്കാം. ഒരു സെന്റൻസ് ചെറുതായിട്ട് 1-2 വാക്കിലോ ഒരു സെന്റൻസ് മാക്സിമം എഴുതേണ്ട രീതിയിലുള്ള ക്വസ്റ്റ്യനെ ചോദിക്കുള്ളൂ. ചിലതിന് പറ്റുന്നതിനാണെങ്കിൽ ഓപ്ഷൻസ് തരാം. അങ്ങനെ സിമ്പിൾ ആയിട്ടേ ചോദിക്കുള്ളൂ. അപ്പൊ അതെന്നാ നടത്തണ്ടേ? ചൊവ്വാഴ്ച നടത്തിയല്ലോ മാതാജി. ചൊവ്വാഴ്ച മതി. അപ്പൊ അതുവരെ ഒന്ന് പ്രിപ്പയർ ചെയ്യാനും സമയം കിട്ടും. ഏറ്റവും സിമ്പിൾ ആയിട്ട് ചോദിക്കുള്ളൂ കേട്ടോ. ഇപ്പൊ നമുക്ക് ഈ അധ്യായം കഴിയുമ്പോ തരണ ചോദ്യം ഉണ്ടല്ലോ, അത് നിങ്ങൾ ഓവറോൾ ഒന്ന് ആ ചാപ്റ്റർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇപ്പൊ അത്രയും വലിയ ചോദ്യമായിട്ടൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കില്ല കേട്ടോ. കുറെ ദിവസം മാതാജി മിസ് ചെയ്തായിരുന്നു. എനിക്ക് നിങ്ങളെയും ഞങ്ങളെല്ലാവരും മാതാജി. ഞാൻ നിങ്ങളെ നാട്ടിൽ പോകേണ്ട കുറച്ച് കാര്യം ഉണ്ടായിരുന്നേ, അത് കാരണം പോയതാ. ഇന്നും വന്നപ്പോഴേക്കും തന്നെ പിന്നെ ഞാൻ വന്ന് ക്ലാസ് എടുത്തു. മാതാജി എന്നോട് ചോദിച്ചു ഇന്നും കൂടെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. ആദ്യത്തെ ലെവൽ 1ന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലേ? സർട്ടിഫിക്കറ്റ് അയച്ചോണ്ടിരിക്കുന്നുണ്ട് എല്ലാവർക്കും. കിട്ടും ഉടനെ. കിട്ടിയവരുണ്ടോ? എനിക്കിപ്പോ ലെവൽ 2 കിട്ടി മാതാജി. ലെവൽ 1ന്റെ കിട്ടിയോ? ലെവൽ 1 കിട്ടി എനിക്ക്. ചില പേർക്ക് കിട്ടിയില്ലോ. എനിക്ക് കിട്ടിയില്ല. എനിക്കും കിട്ടിയില്ല. ടെമ്പിളിൽ അയച്ചോണ്ടിരിക്കുന്നുണ്ട്. കിട്ടും. കിട്ടും കേട്ടോ. കിട്ടും. അവിടെ ടെമ്പിളിൽ നിന്ന് അത് ടൈപ്പ് ചെയ്തൊക്കെ വരണ്ടേ? ഇപ്പൊ കൊറേ വന്നിട്ടുണ്ട് മാതാജി. കൊറേ പേർക്ക് അയച്ചോണ്ടിരിക്കുക. അതന്നെ. പോസ്റ്റ് വഴിയാണോ വരുന്നേ? അല്ലല്ല, നമ്മുടെ മെയിൽ ഐഡിയിൽ വരും. ഇതിപ്പം ഞങ്ങളിപ്പം അല്ല ഫോൺ നമ്പർ ഉള്ളവർക്ക് അയച്ചു കൊടുക്കുക. അയച്ചു തരും. നമ്പർ നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാവരുടെ പരീക്ഷ എഴുതിയവർക്ക് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെന്തെങ്കിലും? എന്നാലും കുറച്ചു പേരൊക്കെ കുറഞ്ഞു അല്ലേ? കുറച്ച് 52 പേര്, 54 പേരായിരുന്നു മാതാജി ലെവൽ 2 ആദ്യം ഉണ്ടായിരുന്നേ. ഇന്നിപ്പോ 36 പേരെ കണ്ടേ ഉള്ളൂ. എന്ത് കഷ്ടം. ഇല്ല മാതാജി, 47 പേരൊക്കെ കേറുമായിരുന്നു. ഇടയ്ക്ക് 51 പേര് കേറി. പക്ഷെ
ഇന്നലെ ഇന്നൊക്കെ ആള് കുറവാ. ആർക്കും ഭഗവത്ഗീതയൊന്നും പഠിക്കണ്ടേ? സൺഡേ അല്ലേ മാതാജി, എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ ഉണ്ടാവും. മാതാജി ഇടിമിന്നലൊക്കെ കൊണ്ട് ആർക്ക് റേഞ്ച് ഒന്നും കിട്ടത്തില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ റേഞ്ച് കിട്ടാത്തവരുണ്ട്, പിന്നെ നെറ്റിന്റെ പ്രോബ്ലം കുറെ ഉണ്ട്. ഇന്നലത്തെ നമുക്ക് മഴ ആയതുകൊണ്ട് നിർത്തിയതല്ലേ. ഇന്ന് ഇവിടെ മഴയായിരുന്നു, ഇന്നും കേറാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, മഴ തോന്നുന്നത് കൊണ്ടാണ് കേറാൻ പറ്റിയത്. ഇവിടെ മഴ മാതാജി, നല്ല മഴയുണ്ട് മഴയായിരുന്നു. അല്ലേ? അതുകൊണ്ടാവും മഴയായതോ അല്ലെങ്കിൽ ഇപ്പൊ സൺഡേ ആയതുകൊണ്ടൊക്കെ ആവും കുറവ് പേര് അറ്റൻഡൻസ് കുറഞ്ഞത്. ഭഗവത്ഗീതയൊക്കെ വേണം മാതാജി. ഇതിന് അറിഞ്ഞവരെന്തായാലും വിടില്ല, മനസ്സറിഞ്ഞ് മനസ്സിലാക്കാൻ തുടങ്ങിയവർ ഒരിക്കലും വിടില്ല. ഇത് തന്നെയാണ്. നമ്മള് അതിനു വേണ്ടിയല്ലേ നമ്മളെന്ന് പറഞ്ഞാ എന്താ പറയാ, ഇതിനു വേണ്ടി തന്നെയാണ് ഞങ്ങളുടെ സമയം വെക്കണേ. ഇപ്പൊ ഞാൻ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, മാതാജി ചോദിച്ചു ഇന്നും കൂടെ ഞാൻ എടുക്കണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, മാതാജിക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞാനൊന്നും ലെവൽ 3 മാതാജി ആയിരുന്നു. മാതാജി മണിഭൂഷിത മാതാജി ലെവൽ 3 മണിഭൂഷിത മാതാജി ആയിരുന്നു. അതെ. ഇപ്പൊ മായാമാതാജി വരുന്നവർക്ക് മാതാജി ഇല്ല. മണിഭൂഷണ മാതാജിക്ക് അപ്പൊ വർക്ക് ലോഡ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ എന്നെ എടുത്തോളാം. പിന്നെ വീട്ടിലത്തെ പണിയൊക്കെ പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാലോ, ക്ലാസ്സിന്റെ നേരത്തെ ക്ലാസ് എടുക്കണ്ടേ. എന്തെങ്കിലും മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? ധ്യാനയോഗം വരയ്ക്ക് മനസ്സിലായോ നല്ലപോലെ? മനസ്സിലാവുന്നുണ്ട് മാതാജി. മനസ്സിലായില്ലെങ്കിൽ പിറ്റേ ദിവസം ക്ലാസ് വീണ്ടും ഒന്ന് കേൾക്കും, അപ്പം നല്ലോണം മനസ്സിലാവും. ഇനി ഏഴാമത്തെ ചോദ്യം, പ്രത്യാഹാരം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന്? പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ നിയന്ത്രിക്കൽ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതാണ് ഇന്ദ്രിയ നിയന്ത്രണം, സെൻസ് കൺട്രോൾ. അതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞ. പിന്നെ കുറച്ച് വലുതാക്കിയൊക്കെ എഴുതണമെങ്കിൽ അങ്ങനെ പറയാം. ഹരേ കൃഷ്ണ മാതാജി. നാളെ ക്ലാസ് അല്ലേ അപ്പൊ മാതാജി? നാളെ കഴിഞ്ഞ് പരീക്ഷ. ഒരുപാട് ക്ലാസ് നഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് കഴിഞ്ഞ ആഴ്ച ഒന്നും കേറാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ എക്സാം ഒരു ബുധനാഴ്ചത്തേക്ക് ആക്കാൻ പറ്റുമോ? പിന്നെ ബുധനാഴ്ച ആവാം. അപ്പൊ നാളെ മറ്റന്നാൾ ക്ലാസ് ഉണ്ടാവും അല്ലേ? ക്ലാസ് മുടക്കാൻ പറ്റില്ലല്ലോ. ആദ്യത്തെ 4ാം അധ്യായം തൊട്ടേ കേറാൻ പറ്റുള്ളൂ എനിക്ക്. അതുകൊണ്ടൊന്നും പ്രിപ്പയർ ചെയ്യണമെന്നുണ്ട്. മറ്റേതിന്റെ റെക്കോർഡ് കിട്ടിയിട്ടുണ്ടോ? ഉണ്ട് മാതാജി. അത് കേൾക്കാം. പരീക്ഷ അത്ര പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പരീക്ഷ അത്ര ടഫ് ഒന്നും ആയിരിക്കില്ല. സിമ്പിൾ ആയ ക്വസ്റ്റ്യൻസ് ഇടാം കേട്ടോ. ഇല്ലില്ല. ഇപ്പൊ നമ്മള് അധ്യായത്തിന്റെ പുറകെ വരുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാ അത് നിങ്ങൾ നന്നായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലുതായ ചോദ്യങ്ങൾ തരുന്നതാ. അത്രയും വലുത് ചോദിക്കില്ല. എന്നാലും കുറച്ചുപേര് കുറഞ്ഞതിൽ സങ്കടമുണ്ട്. എന്താ ചെയ്യാ? വരും മാതാജി, വരാതിരിക്കില്ല എന്തായാലും. ഇതുള്ള നെറ്റിന്റെയും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായിരിക്കും. സാഹചര്യം നമുക്ക് അറിയില്ലല്ലോ. എന്തായാലും ഇതില് നന്നായി മനസ്സിലാക്കിയവരെന്തായാലും ഇത് വിട്ട് പോവില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഞായറായത് കൊണ്ടായിരിക്കും. അതെ, സൺഡേ അല്ലേ, പരിപാടികളൊക്കെ ഉണ്ടാവും.
അപ്പൊ നാളെ കാണാം കേട്ടോ. ബുധനാഴ്ച എക്സാം വെച്ചു എന്നല്ലേ പറയണേ? ബുധനാഴ്ച എക്സാം ആയിക്കോട്ടെ.